എല്ലാവർക്കും എഡ്യൂലൈറ്റ് PSC യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് ടൈപ്പ് റൈറ്ററിൻ്റെ ഓരോ ഭാഗങ്ങളെ കുറിച്ചാണ് പഠിച്ചു വരുന്നത്. അപ്പോൾ നമുക്കിന്ന് കീബോർഡിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ നമ്മൾ കീബോർഡ്, ടൈപ്പ് റൈറ്ററിൻ്റെ കീബോർഡ് ആയാലും അതേപോലെ കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ് ആയാലും നമുക്ക് നല്ല ഫെമിലിയർ ആയിരിക്കും അല്ലേ? അപ്പം ഓരോ കീബോർഡ് എങ്ങനെയാണെന്നൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണമല്ലോ. അപ്പോൾ നമുക്ക് ആ കീബോർഡ് ബേസ് ചെയ്തിട്ട് എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് നേരിട്ട് കടക്കാം അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ഏതാണ്? കീബോർഡ്. കീബോർഡ് അല്ലേ? അപ്പം കീബോർഡ് രണ്ട് തരത്തിലുള്ള കീബോർഡുകളാണ് ഉള്ളത്. ഒന്ന് സ്റ്റാൻഡേർഡ് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡും ഒന്ന് ഐഡിയൽ കീബോർഡും. ഏതൊക്കെയാണ്? ഒന്ന് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡ്, ഒന്ന് ഐഡിയൽ കീബോർഡ്. അപ്പം ഇന്ന് യൂസ് ചെയ്യുന്നത് മോഡേൺ ടൈപ്പ് റൈറ്ററിലെല്ലാം യൂസ് ചെയ്യുന്ന ഏതാണ്? യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡ് ആണ്. ഐഡിയൽ കീബോർഡ് ഇപ്പം യൂസ് ചെയ്യാറില്ല. അപ്പം ഈ യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള കീസിനെ കുറിച്ചും ഓരോന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതികളെ കുറിച്ചും ഒക്കെയാണ് നമുക്കിനി നോക്കേണ്ടത്. അപ്പം നമുക്ക് നേരിട്ട് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡിലേക്ക് നോക്കാം. അപ്പം ഈ ഐഡിയൽ കീബോർഡ് ഇനി വേണ്ടല്ലോ. അപ്പം നമുക്കിതൊന്നും അങ്ങോട്ട് പോകാം. അപ്പം യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡ്, ഇതിലുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ പറയുന്നത്. അപ്പം യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡിൽ സെറ്റ് ചെയ്തിട്ടുള്ള ലെറ്റേഴ്സ് എല്ലാം അങ്ങനെ ഒരുമിച്ചാണോ? ABCDEFG അങ്ങനെ മൊത്തം അങ്ങനെ എഴുതി പോയതാണോ? അല്ലല്ലോ. ഓരോ ലെറ്റേഴ്സിനും വെക്കാൻ അല്ലെങ്കിൽ ഓരോന്നിനും ഓരോ കീസ് വെച്ചുള്ളത് ഒരു സയന്റിഫിക് ആയ രീതിയിലാണ് അല്ലെ? നമുക്ക് എളുപ്പത്തിൽ ടൈപ്പ് ചെയ്ത് കിട്ടാനുള്ള രീതിയിൽ, എങ്ങനെയാണ് സ്പീഡിൽ ടൈപ്പ് ചെയ്യാനുള്ള ഒരു രീതിയിലായിട്ട് ഒരു സയന്റിഫിക് മെത്തേഡിലാണ് ഈ കീബോർഡിൽ ഓരോ കീയും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് അല്ലെ? അപ്പം ഫസ്റ്റ് ഇനി ആദ്യം നമ്മൾ പറയുന്നത് കീബോർഡിന്റെ മിഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള 3 ലെറ്റേഴ്സിനെ കുറിച്ചാണ്. 3 ലെറ്റേഴ്സ് ഏതൊക്കെയാ? ഇ ഒരു ലെറ്റർ ആണ്, ഇ, ആർ, ദെൻ ആർ, എൽ. ഈ 3 സ്മോൾ ലെറ്റേഴ്സ് ERL, ഇത് 3 എവിടെയാണ് കീബോർഡിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്? ഇത് കീബോർഡിന്റെ മിഡിൽ ഭാഗത്താണ്. എവിടെയാണ്? മിഡിൽ ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത് മിഡിൽ ഭാഗത്ത് യൂസ് ചെയ്തതെന്ന് അറിയോ? ഈ 3 മിഡിൽ ഭാഗത്ത് സെറ്റ് ചെയ്യാൻ കാരണം നമുക്ക് ഈ 3 പ്രസ് ചെയ്യാൻ നല്ല സ്ട്രോങ് വേണം. അപ്പൊ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ഫിംഗേഴ്സ് യൂസ് ചെയ്യുന്നത് ഈ 3 ലെറ്റേഴ്സ് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ സ്ട്രോങ് ഫിംഗേഴ്സ് വരുന്ന രീതി മിഡിലാവാൻ വേണ്ടിയിട്ടാണ് ഇവ 3 നമ്മൾ മിഡില് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പം ERL എന്ന് പറയുന്ന ഈ 3 ലെറ്റേഴ്സും എവിടെയാ ഫിക്സ് ചെയ്തിട്ടുള്ളത്? കീബോർഡിന്റെ മിഡിൽ ഭാഗത്താണ്. നമ്മളെ ഫിംഗേഴ്സിലെ ഏറ്റവും സ്ട്രോങ് ഫിംഗേഴ്സ് കൊണ്ടാണ് ഈ 3 നമ്മൾ പ്രസ് ചെയ്യുക. അപ്പൊ ഇതൊന്ന് നോക്കാം. ഇനി അടുത്തത്, ഇനി നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞു വരികയാണെ. ഇനി ഈ ഫിംഗേഴ്സ് നമ്മൾ ഈ ടൈപ്പ് റൈറ്ററിൽ കീബോർഡിൽ ഓരോ ലെറ്റേഴ്സും ഞാൻ പറഞ്ഞു, ഇതിലുള്ള ഓരോ ലെറ്റേഴ്സും നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഫിംഗേഴ്സിന്റെ സ്ട്രെങ്ത്തിനനുസരിച്ചാണ്. നമ്മുടെ ഫിംഗേഴ്സിന്റെ സ്ട്രെങ്ത്തിനനുസരിച്ചാണ് ഈ കീബോർഡിലുള്ള ഓരോ ലെറ്റേഴ്സും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്, നമ്മളെ എക്സാമിന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഗിവിംഗ് ഈക്വൽ വർക്ക് ടു ഫിംഗേഴ്സ് ഓഫ് ബോത്ത് hands and according to the strength of the fingers is called dash. നമ്മൾ LD ടൈപ്പിസ്റ്റിന് 2019 എത്താൻ തോന്നുന്നുണ്ട് വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. ഗിവിംഗ് ഈക്വൽ വർക്ക് ടു ഫിംഗേഴ്സ് ഓഫ് ബോത്ത് ഹാൻഡ്സ് ആൻഡ് അക്കോർഡിംഗ് ടു ദി സ്ട്രെങ്ത് ഓഫ് ദി ഫിംഗേഴ്സ് ഈസ് കോൾഡ് ഡാഷ്. എന്താണ്? യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് അറേഞ്ച്മെന്റ്. എന്താണ് ആൻസർ? യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് അറേഞ്ച്മെന്റ്. അതായത് ഇവിടെ എന്താ ചോദിച്ചത്? നമ്മളെ 2 കൈയിലെയും
ഫിംഗേഴ്സിന് ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടും അതിന്റെ സ്ട്രെങ്തിനനുസരിച്ചും ടൈപ്പ് ചെയ്യുന്ന രീതി അല്ലെ അങ്ങനെ ചെയ്യുന്നതിന് എന്താ വിളിക്കുക എന്നുള്ളതാണ് ചോദിച്ചത്. എന്താണ്? യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് അറേഞ്ച്മെന്റ് എന്നാണ് പറയാ. കീബോർഡിൽ ആ അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതിക്ക് എന്താ പറയാ? നമ്മള് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് അറേഞ്ച്മെന്റ് എന്നാണ് പറയുക. അതായത് നമ്മളെ രണ്ട് കൈകളെയും ഓരോ വിരലിന്റെയും സ്ട്രെങ്തിനനുസരിച്ചും ഓരോ വിരലിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുമുള്ള കീബോർഡിലെ ആ ലെറ്റേഴ്സിന്റെ അറേഞ്ച്മെന്റ് ആണ് എന്ത്? യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. അതൊരു പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതാണ് നമ്മളിവിടെ ഒന്ന് പറഞ്ഞത്. ഇനി എല്ലാ ടൈപ്പ് റൈറ്ററിലും ഒരേപോലെ ഇത്ര കീസ് ആണെന്നില്ല. പൊതുവെ 44 കീസ് ആണ് ഏത്? ഹാൽഡ ടൈപ്പ് റൈറ്ററില്ലേ, ഹാൽഡ ടൈപ്പ് റൈറ്ററിലും റെമിംഗ്ടണിലും ഉള്ളത് എത്ര എണ്ണാണ്? ഹാൽഡ ടൈപ്പ് റൈറ്ററിലും റെമിംഗ്ടൺ ടൈപ്പ് റൈറ്ററിലും 44 കീസ് ആണ് ഉള്ളത്. ഹാൽഡ ടൈപ്പ് റൈറ്ററിലും റെമിംഗ്ടൺ ടൈപ്പ് റൈറ്ററിലും 44 കീസ് ആണ് ഉള്ളത്. എന്നാൽ ഫാസിറ്റ് ടൈപ്പ് റൈറ്ററിൽ ഫാസിറ്റിൽ 45 ഉണ്ട്. ഫാസിറ്റിൽ 45 ഉണ്ട്. ഇനി ഹാൽഡ ടൈപ്പ് റൈറ്റർ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവല്ലോ. ഈ ഹാൽഡ ടൈപ്പ് റൈറ്റർ ബേസ് ചെയ്തിട്ട് നമ്മൾ റോക്കർ മെക്കാനിസത്തിൽ ഒരു പോയിന്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? യൂണിവേഴ്സൽ എന്തായിരുന്നു അത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. യൂണിവേഴ്സൽ ബാർ എവിടെയാണ്? യൂണിവേഴ്സൽ ബാർ എപ്പോഴും എല്ലാ ടൈപ്പ് റൈറ്ററിലും എവിടെയായിരുന്നു ഉള്ളത്? സെഗ്മെന്റിന്റെ ബാക്ക് സൈഡിലാണ്. പക്ഷേ ഹാൽഡ ടൈപ്പ് റൈറ്ററിൽ അങ്ങനെയല്ല, അല്ലെ? അപ്പൊ നമ്മൾ ഓരോ ക്ലാസ്സിലും ഓരോ പോയിന്റ് നിങ്ങൾ കേൾക്കുമ്പോഴും അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് എന്തെങ്കിലും അതിന് മുന്നുള്ള ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് ഇങ്ങനെ ഓർത്തെടുക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അത് പെട്ടെന്ന് ഓർത്ത് കിട്ടിയില്ലെങ്കിൽ വീണ്ടും ആ ക്ലാസ്സിലേക്ക് പോവുക. അവിടെ എന്താ പറഞ്ഞത് വെച്ചാല് അതൊന്നും കൂടെ റിവൈൻഡ് ചെയ്ത് കേൾക്കുക. ദെൻ വീണ്ടും ഈ ക്ലാസ് നമ്മൾ എടുക്കുന്ന ടോപ്പിക്കിലേക്ക് തന്നെ വീണ്ടും വരിക. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് ആ പോയിന്റ് മറന്നു പോയില്ല. പിന്നെ ഇവിടെ എടുക്കുമ്പോൾ ആ ഒരു പേര് വീണ്ടും കാണുമ്പോൾ നിങ്ങൾക്ക് അതും ഓർമ്മ വരും, ഇവിടെയുള്ള പോയിന്റും ഓർമ്മ വരും. സോ 44 കീസ് ആണ് ഏത്? ഹാൽഡ ടൈപ്പ് റൈറ്ററിലും റെമിംഗ്ടൺ ടൈപ്പ് റൈറ്ററിന്റെയും ഒക്കെ കീബോർഡിൽ ഉള്ളത്. എന്നാൽ ഫാസിറ്റ് ടൈപ്പ് റൈറ്ററിന്റെ കീബോർഡിൽ എത്ര ഉള്ളത്? 45 കീസ് ആണ് ഉള്ളത്. ഇനി ഓരോ ക്യാരക്ടർ കീസും ടൈപ്പ് റൈറ്ററിലെ ഓരോ ക്യാരക്ടർ കീസിലും എത്ര ഉണ്ട്? 2 അക്ഷരങ്ങൾ വീതമാണ് ഉള്ളത്. ഓരോ ക്യാരക്ടർ കീസിലും എത്ര അക്ഷരങ്ങൾ വീതമാണുള്ളത്? 2 അക്ഷരങ്ങൾ വീതമാണുള്ളത്. ഓരോ ക്യാരക്ടർ കീസിലും എത്ര അക്ഷരങ്ങളുണ്ട്? 2 അക്ഷരങ്ങൾ വീതം ഉണ്ട് അല്ലേ? ഇങ്ങനെ പോയിന്റ്സ് ആക്കി എഴുതി വെച്ചോളൂ കേട്ടോ. ഓരോ ക്യാരക്ടർ കീസിലും 2 അക്ഷരങ്ങൾ വീതം ഉണ്ട്. അപ്പം ഇനി ഓരോ ക്യാരക്ടർ കീസിലും ഞാൻ പറഞ്ഞു 2 അക്ഷരങ്ങൾ വീതമാണ് ഉള്ളത് എന്ന് പറഞ്ഞു ഇല്ലേ? ഇനി ഓരോ ക്യാരക്ടർ കീയും പ്രസ് ചെയ്യുമ്പം ടൈപ്പ് റൈറ്ററിൽ ആരാണ് മുന്നോട്ട് പോവുക? 1 ഡിഗ്രി ആര് പോവും? ക്യാരേജ് മുന്നോട്ട് പോവില്ലേ? ക്യാരേജ് മുന്നോട്ട് ഇരിക്കുമ്പോൾ ഓരോ ക്യാരക്ടർ കീസും പ്രസ് ചെയ്യുമ്പോൾ 1 ഡിഗ്രി ആര് മുന്നോട്ട് പോവും? ക്യാരേജ് മുന്നോട്ട് പോവും. അങ്ങനെ ഓരോ ഡിഗ്രി ക്യാരേജ് മുന്നോട്ട് പോകുമ്പോഴും അതിന്റെ ഇംപ്രഷൻ ക്യാരക്ടർ കീസ് ആകുമ്പോൾ ഇംപ്രഷൻ ഏതിൽ വരും? പേപ്പറിൽ വരും. ഇപ്പം നോൺ ക്യാരക്ടർ കീസ് ടൈപ്പ് ചെയ്യുമ്പോഴാണെങ്കിലും 1 ഡിഗ്രി ക്യാരേജ് പോവും, ക്യാരേജ് മുന്നോട്ട് മൂവ് ചെയ്യും. പക്ഷെ ഇംപ്രഷൻ എന്തിലുണ്ടാവില്ല? പേപ്പറിൽ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ 2 രീതിയിലായാലും ക്യാരക്ടർ കീസിലാണെങ്കിലും നോൺ ക്യാരക്ടർ കീസിലാണെങ്കിലും 1 ഡിഗ്രി നമ്മൾ ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ക്യാരേജ് 1 ഡിഗ്രി മൂവ് ചെയ്യുന്ന ചെയ്യും. ഓക്കെ, അപ്പൊ ഇനി ഓരോ കീസിനെ കുറിച്ച് അങ്ങോട്ട് പറയാല്ലേ. അപ്പൊ പ്രധാനപ്പെട്ട എക്സാമിന് കൂടുതൽ ചോദിച്ചിട്ടുള്ള കീസിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തുടങ്ങാം. എല്ലാം കൂടെ നിങ്ങൾ നോക്കുമ്പോൾ കൺഫ്യൂഷൻ ആവും പിന്നെ. അപ്പൊ ഫസ്റ്റ് ടൈപ്പ് റൈറ്ററിൽ ഇനി ഒരു കാര്യം കൂടെ, ടൈപ്പ് റൈറ്ററിലെ കീബോർഡിൽ നമ്മൾ അക്ഷരങ്ങൾ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ മൊത്തം 4 റോകളിലായിട്ടാണ്. മൊത്തം എത്ര റോസിലാണ്? 4 റോകളിലായിട്ടാണ് എന്ത് ഈ ലെറ്റേഴ്സിനെയൊക്കെ എന്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത് അല്ലെ? അപ്പൊ 4 റോകളിലായിട്ടാണ് ടൈപ്പ് റൈറ്ററിലെ കീബോർഡിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്ത് ഓരോ കീസും. ഇനി അതിൽ ഈ 4 റോകളിൽ തേർഡ് റോ, ഈ 4 റോയില് തേർഡ് റോയിലുള്ള
ഇതിനെ എന്താ നമ്മൾ വിളിക്കുക വെച്ചാൽ ഗൈഡ് റോ എന്നാണ് വിളിക്കുക. തേർഡ് റോനെ നമ്മൾ എന്ത് വിളിക്കും? ഗൈഡ് റോ എന്ന് വിളിക്കും. തേർഡ് റോനെ നമ്മൾ ഗൈഡ് റോ എന്നാണ് വിളിക്കുക. ഈ ഗൈഡ് റോ എന്ന് വിളിക്കുന്നതിൽ അതിനവിടെ 2 കീസ് ഉണ്ട്. ഈ 2 കീസിനെയാണ് ഗൈഡ് കീസ് എന്ന് വിളിക്കുക. അപ്പം ഈ തേർഡ് റോനെ നമ്മൾ ഗൈഡ് റോ എന്ന് വിളിക്കും. ഗൈഡ് കീസ് ഏതാണ്? എയും സെമി കോളനും അല്ലെങ്കിൽ പഞ്ച്വേഷൻ മാർക്ക് അല്ലെ. ഏത് പഞ്ച്വേഷൻ മാർക്കാണ്? സെമി കോളൻ അല്ലെ. അപ്പൊ തേർഡ് റോനെ നമ്മൾ ഈ മൊത്തം 4 റോയിലായിട്ടാണ് കീസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ തേർഡ് റോനെ നമ്മൾ ഗൈഡ് റോ എന്ന് വിളിക്കും. ഗൈഡ് കീസ് എയും സെമി കോളനും. ഓക്കെ, എന്തുകൊണ്ടാണ് ഇതിനെ ഗൈഡ് റോ എന്ന് വിളിക്കുന്നത്? നമുക്ക് ഓരോ പേര് വരുമ്പോ അതിനൊരു കാരണം വേണ്ടേ അല്ലെ. അപ്പം ഗൈഡ് റോ എന്ന് ഇതിനെ വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗൈഡ് റോ ഈ റോനെ ബേസ് ചെയ്തിട്ടാണ്, ഈ ഗൈഡ് റോയിലെ ഈ റോനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളെ ഫിംഗേഴ്സ് മറ്റു റോകളിലേക്കൊക്കെ പോവുക. ഗൈഡ് എന്ന് പറഞ്ഞാൽ എന്താ? നിയന്ത്രിക്കുന്ന ആളില്ലേ, അല്ലെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളില്ലേ. അപ്പം ഈ ഒരു റോനെ ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, ഈ 2 ലെറ്റേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് മറ്റുള്ള എല്ലാ കീസിലേക്കും നമ്മളെ വിരൽ ഇങ്ങനെ പോവുക. അപ്പം ഈ രണ്ടും നമ്മള് ഫിംഗേഴ്സ് പോവുക. അപ്പൊ ഈ 2 പിന്നെ ഇതും ടൈപ്പ് ചെയ്യുന്നത് ഏത് ലെറ്റേഴ്സ് ഏത് ഫിംഗേഴ്സ് കൊണ്ടായിരിക്കും? നമ്മളെ 2 കൈയിലെയും ലിറ്റിൽ ഫിംഗേഴ്സ് കൊണ്ടായിരിക്കും. ഏത് ഫിംഗേഴ്സ് കൊണ്ടായിരിക്കും? ഈ ലിറ്റിൽ ഫിംഗേഴ്സ് ഇല്ലേ, ചെറുവിരലില്ലേ, ഇത് വെച്ചിട്ടാണ് ഗൈഡ് റോയിലെ ഫസ്റ്റ് ഈ 2 ലെറ്റേഴ്സ് അല്ല 2 കീസും നമ്മൾ പ്രസ് ചെയ്യുക. നമ്മൾ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുന്ന സമയത്തും ആദ്യം നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക ഈ 2 സാധനം ടൈപ്പ് ചെയ്യാൻ തന്നെയായിരിക്കും, ഈ 2 വിരല് അല്ലെ, എയും സെമി കോളനും. അപ്പം ഇത് ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. ഗൈഡ് റോ ഏത് റോയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, അതേപോലെ ഏതാണ് ആ കീസും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തേർഡ് റോ പറഞ്ഞു, അത് ഗൈഡ് റോ ആണെന്ന് പറഞ്ഞു. ഏതാണ് ആ ഗൈഡ് കീസ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഗൈഡ് റോ എന്ന് അതിനെ വിളിക്കുന്നതെന്നും പറഞ്ഞു. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ഹോം കീസിനെ കുറിച്ചാണ്. ആരെ കുറിച്ചാണ്? ഹോം കീസ്. പേരുകൾ ഇങ്ങനെ കുറെ മുന്നോട്ട് വരും കേട്ടോ. ഹോം കീസ് എന്ന് പറയും. ഹോം കീസ് എന്ന് പറഞ്ഞാൽ എന്താ? ഹോം കീസ് എന്ന് പറയുന്നത് 2ാമത്തെ റോലാണ് ഹോം കീസ്. ഹോം കീസ് 2ാമത്തെ റോലാണ്. ആരൊക്കെയാണെന്ന് അറിയോ? എ, എസ്, ഡി, എ, എസ്, ഡി, എഫ്, പിന്നെയോ എ, എസ്, ഡി, എഫ്, കെ, ജെ. ഇതാണ് ഹോം കീസ് വരിക. 2ാമത്തെ റോയിലുള്ളതും ഉൾപ്പെടും കേട്ടോ. 2ാമത്തെ റോയിലുള്ളതും ഉൾപ്പെടും. ഹോം കീസ് ആയി വരിക എ, എസ്, ഡി, എഫ്, സെമി കോളൻ, കെ, ജെ. ഇവയാണ് ഇത് ഇവിടെ സെക്കൻഡ് റോ നിങ്ങൾ പഠിച്ച ഒരു കൺഫ്യൂഷൻ വരണ്ട. എയും സെമി കോളനും ഉള്ളതുകൊണ്ട് ഹോം കീസ് നോക്കിയാൽ മതി. അപ്പം ഹോം കീസ് എന്ന് പറയുന്നത് ഏതാണ്? എ, എസ്, ഡി, എഫ്, ഐ അല്ല കേട്ടോ, അത് സെമി കോളൻ, കെ, ജെ ആണ് എന്ത് പറയാ? ഹോം കീസ് എന്ന് വിളിക്കുക അല്ലെ. അപ്പൊ ഹോം കീസ് എന്ന് വിളിക്കുന്ന ആരൊക്കെയാണ്? എ, എസ്, ഡി, എഫ്, സെമി കോളൻ, കെ, ജെ. ഇവയാണ് എന്ത് വിളിക്കുക? ഹോം കീസ് എന്ന് വിളിക്കുക. ഈ ഹോം കീസ് എന്തുകൊണ്ടാണ് ഇവ വിളിക്കുന്നത്? ഇവിടെ നിന്നാണ്, അല്ലെങ്കിൽ ഈ കീസിനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള ലെറ്റേഴ്സിന്റെ പൊസിഷൻ നമ്മൾ മനസ്സിലാക്കുക. ഈ കീസുകളെ എന്ത് ചെയ്യാണ്? ബേസ് ചെയ്തുകൊണ്ടാണ്. ഹോം കീസ് എന്ന് പറയുന്നത് എന്താ? ഈ ഹോം കീസ് എന്ന് പറഞ്ഞ് വിളിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇവയെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ മറ്റുള്ള കീസിന്റെ പൊസിഷൻ മനസ്സിലാക്കുക. ഈ കീകളെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പൊ ഗൈഡ് കീ എന്ന് പറഞ്ഞാൽ ഇവയാണ് മറ്റുള്ള ഇതിലേക്ക് പോവാനുള്ള നമുക്ക് ഗൈഡ് തരുന്നത്. ഇവരാണ് പൊസിഷൻ മനസ്സിലാക്കാൻ. ഹോം കീസ് ഇവയാണ് പൊസിഷൻ മനസ്സിലാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി ഗൈഡ് കീ കഴിഞ്ഞു, ഗൈഡ് കീസ് കഴിഞ്ഞു, ഹോം കീസ് കഴിഞ്ഞു. ഇനി ഒരു കീസ് ഉള്ളത് ഏതാ വെച്ചാല് മാസ്റ്റർ ടൈപ്പ്. ഏതാണ്? മാസ്റ്റർ ടൈപ്പ്. മാസ്റ്റർ ആണ് ഇത്. ഗൈഡായി, ഹോമായി, ഇനി മാസ്റ്റർ. ഇത് 2 എണ്ണേ ഉള്ളൂ. വേഗം ഓർത്ത് വയ്ക്കാം. ക്യാപിറ്റൽ N, H. ക്യാപിറ്റൽ N ഉം H ഉം. മാസ്റ്റർ ടൈപ്പ് ആരൊക്കെയാണ്? ക്യാപിറ്റൽ N ഉം H ഉം. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇവയിൽ നോക്കിയാൽ നമുക്ക് മറ്റുള്ള അക്ഷരങ്ങളെ തിരിച്ചറിയാൻ പറ്റും. നിങ്ങൾക്ക് ഇത് പറയുമ്പം നിങ്ങൾ ടൈപ്പിംഗ് ക്ലാസ്സിൽ ടൈപ്പ് ചെയ്ത് അതൊന്ന് ഓർത്തെടുക്കണേ. അപ്പോഴാണ് നിങ്ങൾക്ക് ഒന്നും കൂടെ ക്ലിയർ ആവുക. അവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും ആദ്യങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പം എന്നും എച്ച് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് മറ്റുള്ള അക്ഷരങ്ങളെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഏത് ഹെൽപ്പ് ചെയ്യും? എന്നും എച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ എന്ത് വിളിക്കും? മാസ്റ്റർ ടൈപ്പ് എന്ന് പറയും. ഇനി ഇപ്പൊ ഏകദേശം കീസൊക്കെ ഒന്ന് ഏതൊക്കെ അക്ഷരങ്ങളാണെന്നും കീസ് ഏതൊക്കെയാണെന്നൊന്നും മനസ്സിലായല്ലോ. അപ്പം ഇത്രയാണ് കാര്യമായിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് 2-3 ടേംസ് പറയാനുണ്ട്, അതിലേക്ക് പോവാം. ടേംസ് ഏതൊക്കെയാന്ന് വെച്ചാല് ഞാൻ ആദ്യം പറയുന്ന ഒരു ടേമാണ്, ഫസ്റ്റ് പറയുന്ന ഒരു ടേമാണ് കോമൺ എലിമെന്റ്സ്. കോമൺ എലിമെന്റ്സ്. കോമൺ എലിമെന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ്. അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഒന്നിന്റെ മുകളിൽ ഒന്നൊക്കെ ടൈപ്പ് ചെയ്ത് പോലെ പഠിച്ചു തുടങ്ങുന്ന സമയത്തൊക്കെ ഓവർലാപ്പിംഗ് എന്ന് നമ്മൾ പറയും. അങ്ങനെ ഓവർലാപ്പിംഗ് വരുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? കോമൺ എലിമെന്റ്സ് എന്ന് പറയുക. ഓവർലാപ്പിംഗ് വരത്തില്ലേ? ഈ ഓവർലാപ്പിംഗ് വരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? കോമൺ എലിമെന്റ്സ് എന്ന് വിളിക്കുക. ഈ ഒരു ടേം ഞാൻ പറയാൻ കാരണം എക്സാമിന് മുന്നേ ചോദിച്ചിട്ടുണ്ട് കോമൺ എലിമെന്റ്സ് എന്താന്നുള്ളത്. അപ്പം നമ്മൾ ഒന്നിന്റെ മുകളിൽ ഒന്ന് തന്നെ ടൈപ്പ് ചെയ്ത് പോകുന്നതിനെ നമ്മൾ എന്ത് പറയും? കോമൺ എലിമെന്റ്സ് എന്ന് പറയും. ഇനി മറ്റൊരു പേരാണ് പൈലിംഗ്. എന്താണ്? പൈലിംഗ്. പൈലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ലോക്ക് ചെയ്യാത്ത മെഷീനുകളാണെങ്കിൽ, കൃത്യമായിട്ട് ലോക്ക് ചെയ്യാത്ത മെഷീൻ ആണെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പം അവസാനം വരുന്ന ലെറ്റേഴ്സുകളിലെ, അതായത് കൃത്യമായിട്ട് ലോക്ക് ചെയ്യാത്ത മെഷീനുകളാണെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പം അവസാനമായി വരുന്ന ലെറ്റേഴ്സുകളിൽ ഒന്നിന്റെ മുകളിൽ ഒന്നായിട്ട് തന്നെ എന്ത് ചെയ്യും? ആ ലെറ്റർ വരും. ആ ഒരു ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? പൈലിംഗ് എന്ന് വിളിക്കുക. പൈലിംഗ് എന്ന് വിളിക്കുന്നത് എന്തിനാ വെച്ചാല് കൃത്യമായിട്ട് ലോക്കിംഗ് നടക്കാത്ത, ലോക്കിംഗ് നടക്കാത്ത മെഷീനുകളിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പം അവസാനത്തേക്ക് ഓരോ ടൈപ്പ് ചെയ്യുന്ന ലെറ്റേഴ്സില്ലേ, ഇപ്പോൾ എ എന്ന് ടൈപ്പ് ചെയ്തു, അതിന്റെ മുകളിൽ തന്നെ ബി വന്നു, അതിന്റെ മുകളിൽ ചിലപ്പോൾ വീണ്ടും ടൈപ്പ് ചെയ്ത് സി വന്നു, അങ്ങനെ വരുന്ന തന്നെ. പിന്നെ അടുത്തതിൽ അതേപോലെ തന്നെ ഇപ്പോൾ ഒരു എഫ് വന്ന് എഫിന്റെ മുകളിൽ വീണ്ടും ഒരു കെയോ അങ്ങനെ എന്തെങ്കിലും വന്ന് അങ്ങനെ വീണ്ടും ലെറ്റേഴ്സ് അതിന്റെ മുകളിൽ തന്നെ ആയി വരുന്നതിനെയാണ് എന്ത് വിളിക്കുക? പൈലിംഗ് എന്ന് വിളിക്കുക. ഓവർലാപ്പിംഗ് വരുന്നതിനെയാണ് നമ്മൾ കോമൺ എലിമെന്റ്സ് എന്ന് വിളിക്കുക. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. ഇത് കൃത്യമായി ലോക്ക് ചെയ്യാത്ത മെഷീനിൽ സംഭവിക്കുന്നതാണ് ഇത് പൈലിംഗ്. ഇത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന രീതി കൊണ്ട് വരുന്നതാണ് ഏത്? കോമൺ എലിമെന്റ്സ്. ഈ 2 ക്ലിയർ അല്ലേ? ഇനി നമ്മള് ക്യാരക്ടർ കീസ് ഏതൊക്കെയാന്നൊക്കെ അറിയാലോ. ഇനി ക്യാരക്ടർ കീസിനെ പോലെ തന്നെ കീബോർഡിൽ ഇമ്പോർട്ടന്റ് ഉള്ളതാണ് നോൺ ക്യാരക്ടർ കീസ്. ക്യാരക്ടർ കീസ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ഉള്ളവയാണ് ആര്? നോൺ ക്യാരക്ടർ കീസ്. ഈ നോൺ ക്യാരക്ടർ കീസ്. ഇനി ഏതൊക്കെയാണ് ആ നോൺ ക്യാരക്ടർ കീസ്? നോൺ ക്യാരക്ടർ കീസ് ഏതൊക്കെയായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ക്യാരക്ടർ കീസ് നമുക്കറിയാലോ. അപ്പം എ ഒരു ക്യാരക്ടർ കീ ആണ്, എഫ് ഒരു ക്യാരക്ടർ കീ ആണ്. അതേപോലെ ക്യാരക്ടർ കീ അല്ലാത്ത നോൺ ക്യാരക്ടർ കീസ് ഏതൊക്കെയായിരിക്കും? നോൺ ക്യാരക്ടേഴ്സ് കീസ് ആണ് ഒന്ന് ഷിഫ്റ്റ്. ഷിഫ്റ്റ് ഒരു നോൺ ക്യാരക്ടർ കീ ആണ്. പിന്നെയോ ഷിഫ്റ്റ് പഠിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഷിഫ്റ്റ് ലോക്ക് പഠിക്കാം. ഷിഫ്റ്റ് കീ ഒരു നോൺ ക്യാരക്ടർ കീ ആണ്. ഷിഫ്റ്റ് ലോക്ക് കീ ഇങ്ങനെ പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിക്കണം കേട്ടോ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഓർത്ത് വെക്കാം. ഷിഫ്റ്റ് കീ പഠിക്കുമ്പോൾ അതിന്റെ കൂടെ ചേരുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് പഠിക്കാം. അപ്പൊ എന്താ? ഷിഫ്റ്റ് ലോക്ക് കീ. അപ്പൊ ഇത് രണ്ടും കഴിഞ്ഞില്ലേ? ഇനി ഉണ്ടോ നോൺ ക്യാരക്ടർ കീസ്? പിന്നെയുള്ള ഒരു നോൺ ക്യാരക്ടർ കീ ആണ് ഏതാണ്? സ്പേസ് ബാർ. ഏതാണ്? സ്പേസ് ബാർ.
അപ്പം ഷിഫ്റ്റ് കീ, ഷിഫ്റ്റ് ലോക്ക് കീ, സ്പേസ് ബാർ, പിന്നെ ഏതൊക്കെയാണ് സ്പേസ് ബാർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർജിൻ റിലീസർ, പിന്നെ ഏതാ മാർജിൻ റിലീസർ. ഇനിയുണ്ടോ നോൺ ക്യാരക്ടർ കീസ്? ഷിഫ്റ്റ് കീ, ഷിഫ്റ്റ് ലോക്ക് കീ, സ്പേസ് ബാർ, ദെൻ പിന്നെ ഏതാ മാർജിൻ റിലീസർ, പിന്നെ ടാബുലേറ്റർ, പിന്നെ ഉണ്ടോ ടാബുലേറ്റർ, പിന്നെ ഏതാ കീ റിലീസർ, ഷിഫ്റ്റ് കീ, പിന്നെ അതേപോലെ തന്നെ ഷിഫ്റ്റ് കീ പറഞ്ഞു, പിന്നെ ഏതാ ഷിഫ്റ്റ് കീ, ഷിഫ്റ്റ് ലോക്ക് കീ, സ്പേസ് ബാർ, മാർജിൻ, പിന്നെ ഏതാ മാർജിൻ റിലീസർ, ടാബുലേറ്റർ, കീ റിലീസർ. വേറെ ഏതേണ്ടോ? ഒന്ന് ഓർത്തെടുത്ത് നോക്കിയേ, വേറെ ഏതേണ്ടോന്ന്? ബാക്ക് സ്പേസ്. വേറെ ഏതാണ്? ബാക്ക് സ്പേസ്. എത്രണ്ണായി? ഷിഫ്റ്റ് കീ, ഷിഫ്റ്റ് ലോക്ക് കീ, സ്പേസ് ബാർ, മാർജിൻ റിലീസർ, ടാബുലേറ്റർ, കീ റിലീസർ, ബാക്ക് സ്പേസ് അല്ലേ? അപ്പം 6 നോൺ ക്യാരക്ടർ കീസ് ആണ് കീബോർഡിൽ ഉള്ളത്. ഏതൊക്കെ? 6 നോൺ ക്യാരക്ടർ കീസ് ആണ് ഉള്ളത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നമ്മൾ പറയുന്ന നോൺ ക്യാരക്ടർ കീ ആരാ? ഷിഫ്റ്റ് കീ അല്ലേ? ഷിഫ്റ്റ് കീ എന്തിനാ യൂസ് ചെയ്യുന്നത്? ഷിഫ്റ്റ് കീ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാ വെച്ചാല് നമുക്ക് അപ്പർ കേസ് ലെറ്റേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പർ കേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? അപ്പർ കേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? അപ്പർ കീസ് കിട്ടാനാണ് ഷിഫ്റ്റ് കീ യൂസ് ചെയ്യുന്നത്. ഷിഫ്റ്റ് കീ ഏത് വിരലോട്ടാ യൂസ് ചെയ്യുക? നമ്മള് 2 കൈന്റെയും ചെറുവിരൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഷിഫ്റ്റ് കീ യൂസ് ചെയ്യുക. ഇനി നമുക്ക് 2 തരത്തിലുള്ള ഷിഫ്റ്റ് കീ ഉണ്ട്. ഒന്ന് സെഗ്മെന്റ് ഷിഫ്റ്റും ഒന്ന് കാരേജ് ഷിഫ്റ്റും. 2 ടൈപ്പിലുള്ള ഷിഫ്റ്റ് ഉണ്ട്. ഒന്ന് സെഗ്മെന്റ് ഷിഫ്റ്റ്, ഒന്ന് കാരേജ് ഷിഫ്റ്റ്. ഓക്കെ, അപ്പോൾ അപ്പർ കീസ് കിട്ടാനാണ് ഷിഫ്റ്റ് കീ യൂസ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന വിരൽ ഏതാ? ചെറുവിരലാണ് അല്ലെ? 2 കൈയിലും ചെറുവിരലാണ് ഷിഫ്റ്റ് കീ യൂസ് ചെയ്യാൻ ഉപയോഗിക്കുക. സെഗ്മെന്റ് ഷിഫ്റ്റും കാരേജ് ഷിഫ്റ്റും ആണ് ഷിഫ്റ്റ് കീന്റെ 2 ടൈപ്പ് വരുന്നത് അല്ലേ? ഇനി സെഗ്മെന്റ് ഷിഫ്റ്റ് ആണ് നമ്മളെ സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്ററിൽ ഉള്ളത് സെഗ്മെന്റ് ഷിഫ്റ്റ് ആണ്. എന്നാൽ പോർട്ടബിൾ ടൈപ്പ് റൈറ്ററിൽ രണ്ടും ഉണ്ടാവും. സെഗ്മെന്റ് ഷിഫ്റ്റും കാരേജ് ഷിഫ്റ്റും ഏതിലുണ്ടാവും? പോർട്ടബിൾ ഉണ്ടാവും. സ്റ്റാൻഡേർഡിലുള്ളത് ഏതാ? സെഗ്മെന്റ് ഷിഫ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഷിഫ്റ്റ് കീനെ കുറിച്ച് നമുക്ക് പറയാനുള്ളൂ. ഇനി അടുത്തത് ഷിഫ്റ്റ് ലോക്ക് കീ. ഷിഫ്റ്റ് ലോക്ക് കീ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അപ്പർ കീസ് കിട്ടാൻ തന്നെയാണ്. പക്ഷെ എന്താ? കണ്ടിന്യൂസ് ആയിട്ട് അപ്പർ കീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏത്? ഷിഫ്റ്റ് ലോക്ക് കീ യൂസ് ചെയ്യുന്നത്. ഷിഫ്റ്റ് ലോക്ക് കീ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്? അപ്പർ കീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. കീബോർഡിന്റെ ലെഫ്റ്റ് സൈഡിലാണ്. എവിടെയാണ് അത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്? കീബോർഡിന്റെ ലെഫ്റ്റ് സൈഡിൽ.
കീബോർഡിന്റെ ലെഫ്റ്റ് സൈഡിലാണ് ഏത് അപ്പർ ഷിഫ്റ്റ് ലോക്ക് കീ ഏത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ 2 പോയിന്റ്സ് ആണ് ഷിഫ്റ്റ് ലോക്ക് കീയിൽ നോക്കാനുള്ളത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ആരാ? സ്പേസ് ബാർ. ആരാണ്? സ്പേസ് ബാർ. അടുത്തത് സ്പേസ് ബാർ ആണ്. സ്പേസ് ബാർ എന്താ പറയാനുള്ളത്? സ്പേസ് ബാർ എന്ന് പറഞ്ഞാൽ കീബോർഡിന്റെ താഴെയായിട്ടല്ലേ, ബോട്ടത്തിലാണ് ആരുണ്ടാവുക? സ്പേസ് ബാർ ഉണ്ടാവുക. നമ്മൾ സ്പേസ് ബാർ 2 ക്വസ്റ്റിനെ കാര്യമായിട്ട് ചോദിക്കാറുള്ളൂ. ഒന്ന്, സ്പേസ് ബാറിന്റെ ലൊക്കേഷൻ എവിടെയാണ്? ബോട്ടത്തിൽ അല്ലെ, കീബോർഡിന്റെ ഏറ്റവും താഴെയായിട്ടാണ് വരിക. പിന്നെ ഏത് തമ്പാണ് അല്ലെങ്കിൽ എന്താണ്, ഏത് ഫിംഗർ ആണ് നമ്മൾ യൂസ് ചെയ്യാന്നല്ലേ? ഏത് ഫിംഗർ ആണ് സ്പേസ് ബാർ തട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുക? റൈറ്റ് തമ്പ് അല്ലെ? ഏത് തമ്പാണ്? റൈറ്റ് തമ്പ്. റൈറ്റ് തമ്പാണ് നമ്മൾ സ്പേസ് ബാർ പിന്നെ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ഫിംഗർ അല്ലെ? ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ഏതാ? ബാക്ക് സ്പേസിനെ കുറിച്ചാണ്. അടുത്തത് നമ്മൾ പറയുന്നത് ബാക്ക് സ്പേസിനെ കുറിച്ചാണ്. ബാക്ക് സ്പേസ് എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട അല്ലേ? ബാക്ക് സ്പേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കീ വിട്ടുകഴിഞ്ഞാൽ ആ കീ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആര് ഉപയോഗിക്കുക? ബാക്ക് സ്പേസിനെ നമ്മൾ ചെയ്യുക. അല്ലെങ്കിൽ ഒരു ലെറ്ററിനെ റീടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, കണ്ടിട്ടില്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടെ കാണാൻ വേണ്ടിയിട്ട് റീടൈപ്പ് ചെയ്യാം, പക്ഷെ ഓവർലാപ്പിംഗ് ആവരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ബാക്ക് സ്പേസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ദെൻ അടുത്തത് ഏതാ? മാർജിൻ റിലീസർ. ഇതൊക്കെ ഓരോ പോയിന്റേ ഉള്ളൂ കേട്ടോ. മാർജിൻ റിലീസർ. മാർജിൻ റിലീസർ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് പോകും അല്ലെ? ടൈപ്പ് ചെയ്ത് പോകുമ്പോൾ ഒരു ബെല്ല് വരും. അതിനെ നമ്മൾ മാർജിൻ ബെൽ എന്നൊക്കെ പറയും അല്ലെ? 5 സ്പേസിന് ശേഷമാണ് ഇത് മുന്നേ ആയിട്ടാണ്, 5 സ്പേസിന് മുന്നേ ആയിട്ടാണ് ആ മാർജിൻ ബെല്ല് വരിക. അപ്പം അത് വരെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഒരു ലെറ്റർ, ചില വർക്കൊക്കെ ഫുൾ ആയിട്ടാണ് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇത് മാർജിൻ റിലീസർ. അതായത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള മാർജിനെ നമ്മൾ എന്ത് ചെയ്യുക? ഒഴിവാക്കുകയാണ്. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കീ ആണ് ഇത് മാർജിൻ റിലീസർ. മാർജിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള കീ ആണ് ഇത് മാർജിൻ റിലീസർ എന്ന് പറയുന്നത്. അതായത് മാർജിൻ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ടൈപ്പ് ചെയ്യാനുള്ള മാർജിൻ എന്താ പറയാ, മാർജിൻ റിലീസർ എന്ന് പറഞ്ഞാൽ മാർജിൻ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ടൈപ്പ് ചെയ്യാനുള്ളതാണ് ആര്? മാർജിൻ റിലീസർ. പിന്നെ അടുത്തത് എന്താ വെച്ചാല് ടാബുലേറ്റർ ആണ്. ടാബുലേറ്റർ നിങ്ങൾക്കറിയാം, അറിയുന്നതാണ്. ടാബുലേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈപ്പ് റൈറ്ററിൽ എവിടെയാ ഉണ്ടാവുക? ടൈപ്പ് റൈറ്ററിൽ കാരേജിന് ഹൊറിസോണ്ടൽ ആയിട്ടാണ് ആര് ടാബുലേറ്റർ മൂവ് ചെയ്യുക അല്ലെ? ടൈപ്പ് റൈറ്ററിൽ കാരേജിന് ഹൊറിസോണ്ടൽ ആയിട്ടാണ് ആര് ടാബുലേറ്റർ മൂവ് ചെയ്യുക. ദെൻ ടാബുലേറ്ററിനെ കുറിച്ച് വേറെ എന്താ? ടാബുലേറ്ററിൽ നമ്മൾ 3 എണ്ണം പഠിക്കുന്നുണ്ട്. ഒന്ന് ടാബുലേറ്റർ സെറ്റ് കീ ഉണ്ട്, ടാബുലേറ്റർ ക്ലിയർ കീ ഉണ്ട്, പിന്നെ ഒന്ന് ഏതാ? ടാബുലേറ്റർ ബാർ ഉണ്ട്. ഒന്ന് ടാബുലേറ്റർ ബാർ, ടാബുലേറ്റർ ഒന്നും കാര്യമായിട്ടില്ല കേട്ടോ. എക്സാമിന് നമ്മൾ ആ പോയിന്റ് ഇത് മാത്രം പഠിക്കാന്നേ ഉള്ളൂ. ഞാൻ പിന്നെ ഒരു എക്സ്ട്രാ നോട്ട് പോലെ പറഞ്ഞേ ഉള്ളൂ. ഒന്ന് ടാബുലേറ്റർ സെറ്റ് ഉണ്ട് അല്ലെ? സെറ്റ് കീ ഉണ്ട്. ഒന്ന് ടാബുലേറ്റർ സെറ്റ് കീ ഉണ്ട്, പിന്നെ ഒന്ന് ടാബുലേറ്റർ ബാർ ഉണ്ട്, പിന്നെ ഏതാ? ടാബുലേറ്റർ 3 എണ്ണാണല്ലേ. ഒന്ന് ടാബുലേറ്റർ സെറ്റ് കീ, ഒന്ന് ടാബുലേറ്റർ ബാർ, ഒന്ന് ടാബുലേറ്റർ ക്ലിയർ കീ അല്ലെ? ഒന്ന് ടാബുലേറ്റർ സെറ്റ് കീ, ഒന്ന് ടാബുലേറ്റർ ബാർ, ഒന്ന് ടാബുലേറ്റർ ക്ലിയർ. അതായത് ടാബുലേറ്റർ ഒഴിവാക്കാൻ ടാബുലേറ്റർ ബാർ, പിന്നെ ഏതാ? ടാബുലേറ്റർ ക്ലിയർ കീ. അപ്പൊ 3 എണ്ണാണ് ഇത് ടാബുലേറ്ററിൽ ഉള്ളത് അല്ലെ? അപ്പം എവിടെയാണ് ടാബുലേറ്റർ ഫിക്സ് ചെയ്തിട്ട് വെച്ചാൽ കാരേജിന് ഹൊറിസോണ്ടൽ ആയിട്ടാണ് ടാബുലേറ്റർ ഫിക്സ് ചെയ്തിട്ടുള്ളത്. 3 ടൈപ്പ് ആണുള്ളത്. ടാബുലേറ്റർ സെറ്റ് ഉണ്ട്, ടാബുലേറ്റർ ബാർ കീ ഉണ്ട്, അതേപോലെ ടാബുലേറ്റർ ക്ലിയർ കീയും ഉണ്ട് ടാബുലേറ്ററിൽ. അപ്പം ഇത്രയുമാണ് എന്ത്? നോൺ ക്യാരക്ടർ
കീസ് ഉള്ളത്. അപ്പൊ നമ്മളിന്ന് കീബോർഡിന്റെ കുറേ കാര്യങ്ങൾ ഇപ്പം പഠിച്ചില്ലേ. കീബോർഡിന്റെ കുറേ കാര്യങ്ങൾ നമ്മളിപ്പം ഇവിടെ ഡിസ്കസ് ചെയ്തു. അപ്പൊ നമുക്ക് ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്ത് നോക്കിയാലോ? അപ്പോഴല്ലേ ക്ലാസ്സിൽ എന്തെങ്കിലും പഠിച്ചത് ഓർമ്മയുണ്ടോ എന്ന് നമ്മൾ അറിയുള്ളൂ. അപ്പൊ നമുക്കൊന്നും കൂടി ഒന്ന് എന്ത് ചെയ്യാം, അപ്പൊ ഒന്നും കൂടെ നമുക്കൊന്നത് റിവൈൻഡ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് കീബോർഡിൽ നമ്മൾ പറഞ്ഞു 2 ടൈപ്പ് കീബോർഡുകളാണുള്ളത്. ഒന്ന് ഐഡിയൽ കീബോർഡും പിന്നെ ഒന്ന് ഏതാ സ്റ്റാൻഡേർഡ് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡും. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണ് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡാണെന്ന് പറഞ്ഞു. നമ്മൾ ക്യാരക്ടർ കീസും നോൺ ക്യാരക്ടർ കീസും ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാരേജ് 1 ഡിഗ്രി തന്നെ മൂവ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ പക്ഷെ ഇംപ്രഷൻ ഏതിലേ ഉണ്ടാവുള്ളൂ, ക്യാരേജ് ഇതാക്കുമ്പോൾ ഇംപ്രഷൻ ഏതിലേ വരുള്ളൂ, ക്യാരക്ടർ കീസിൽ മാത്രമേ വരുള്ളൂ. ഓക്കെ, ഇനി കീബോർഡിനെ പറഞ്ഞപ്പോൾ കീബോർഡിൽ ഒരുപാട് കീസ് ഉണ്ടാവും. അതിൽ ക്യാരക്ടർ കീസ് ഉണ്ടാവും, നോൺ ക്യാരക്ടർ കീസ് ഉണ്ടാവും അല്ലെ. ഇനി 44 കീസ് ഏതൊക്കെ ടൈപ്പ് ടൈപ്പ് റൈറ്റേഴ്സിലാണ് ഉണ്ടായിരുന്നത്? ഒന്ന് റെമിംഗ്ടണിൽ ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഏതായിരുന്നു? ഒന്ന് ഹാൽഡ അല്ലെ. ഇനി 45 കീസ് ഉള്ളത് ഏതാ? ഫാസിറ്റ് അല്ലെ. ദെൻ പിന്നെ നമ്മൾ നേരിട്ട് ഓരോ കീകളിലേക്കാണ് വന്നത്. ഓരോ കീസ് വരുമ്പോൾ നമ്മൾ പറഞ്ഞു ERL എന്ന് പറയുന്ന 3 കീസ് ഉണ്ട്. ആ 3 കീസും ടൈപ്പ് റൈറ്ററിന്റെ മിഡിലായിട്ടാണ് കീബോർഡിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ സ്ട്രോങ് ഫിംഗേഴ്സ് അവിടെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു നമ്മളെ കയ്യിലുള്ള ഓരോ ഫിംഗേഴ്സിന്റെയും സ്ട്രോങ്ങിനനുസരിച്ചാണ് കീബോർഡിൽ എല്ലാ ലെറ്റേഴ്സും എന്ത് ചെയ്തിട്ടുള്ളത്, അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈക്വൽ ഇമ്പോർട്ടൻസിൽ നമ്മളെ സ്ട്രെങ്തിനും അതേപോലെ കയ്യിലുള്ള ഫിംഗേഴ്സിന്റെ സ്ട്രെങ്തിന് ഈക്വൽ ഇമ്പോർട്ടൻസിൽ കീബോർഡിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു രീതിക്കാണ് നമ്മൾ യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് അറേഞ്ച്മെന്റ് എന്ന് പറയാന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗൈഡ് കീ ഏതൊക്കെയാണെന്ന് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു ഗൈഡ് കീ? എയും സെമികോളനും. ഏത് റോ ആയിരുന്നു അത്? 3rd റോ അല്ലെ. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് എന്തുകൊണ്ടാണ് ഗൈഡ് എന്ന് പേര് വരാൻ കാരണം എന്താന്ന് പറഞ്ഞു അല്ലെ. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞ ഹോം കീസ് ആണ്. ഏതൊക്കെയായിരുന്നു ഹോം കീസ്? ASDF സെമികോളൻ I അല്ലെ ജെ, ASDF സെമികോളൻ KJ, ഇവയ്ക്കാണ് എന്ത് പറയാ നമ്മള് ഹോം കീസ് എന്ന് പറയാ. പിന്നെ നമ്മൾ മാസ്റ്റർ ടൈപ്പ് ഏതൊക്കെയാന്ന് പറഞ്ഞു? NH നമ്മള് മാസ്റ്റർ ടൈപ്പ് എന്ന് പറഞ്ഞു ഇല്ലേ. പിന്നെ നമ്മൾ ഏതിനെ കുറിച്ചാണ് പറഞ്ഞത്? നോൺ ക്യാരക്ടേഴ്സ് കീനെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു നോൺ ക്യാരക്ടർ കീസ്? സ്പേസ് ബാർ ഉണ്ട്, ഷിഫ്റ്റ് ഉണ്ട്, എന്റെ കൂടെ തന്നെ പറഞ്ഞു പോണേ. ഷിഫ്റ്റ് ലോക്ക് കീ, സ്പേസ് ബാർ, ടാബുലേറ്റർ, ബാക്ക് സ്പേസ്, മാർജിൻ റിലീസ്, ദെൻ പിന്നെ കീ റിലീസ് അല്ലെ. ഇവയൊക്കെയാണ് ഒരു ക്യാരക്ടർ കീസ് ആയിട്ട് വരിക. ഷിഫ്റ്റ് കീ എന്ന് പറയുമ്പോൾ ഏത് വിരലാ ഉപയോഗിക്കുക? ചെറുവിരലാണ് ഷിഫ്റ്റ് കീ യൂസ് ചെയ്യാൻ ഉപയോഗിക്കുക. അപ്പർ കീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷിഫ്റ്റ് കീ യൂസ് ചെയ്യുക. അതേപോലെ ഷിഫ്റ്റ് ലോക്ക് കീ ആവുമ്പോൾ എന്ത് ഉപയോഗിക്കും? കണ്ടിന്യൂസ് ആയിട്ടുള്ള അപ്പർ കീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷിഫ്റ്റ് ലോക്ക് കീ യൂസ് ചെയ്യുന്നത്. ദെൻ പിന്നെ നമ്മൾ ഇതിനെ കുറിച്ചാ പറഞ്ഞേ? ഷിഫ്റ്റ് കീ തന്നെ ഏതൊക്കെ ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ. സെഗ്മെന്റ് ഷിഫ്റ്റും ഉണ്ട്, കാരേജ് ഷിഫ്റ്റും ഉണ്ട്. അതിൽ സെഗ്മെന്റ് ഷിഫ്റ്റ് ആണ് നമ്മളെ സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്ററിൽ ഉണ്ടാവുക. പോർട്ടബിൾ ആകുമ്പോൾ അത് രണ്ടും ഉണ്ടാവും എന്ന് പറഞ്ഞു. ദെൻ അടുത്ത നമ്മൾ സ്പേസ് ബാറിനെ കുറിച്ച് പറഞ്ഞു. റൈറ്റ് തമ്പ് ഉപയോഗിച്ചിട്ടാണ് സ്പേസ് ബാർ മൂവ് ചെയ്യിക്കുക അല്ലെങ്കിൽ പിന്നെ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു. സ്പേസ് ബാർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ വാക്ക് ചെയ്ത് അതിന് സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ അറിയാമല്ലോ സ്പേസ് ബാർ എന്താന്നുള്ളത്, എന്തിനാ യൂസ് ചെയ്യുന്നുള്ളത്. ദെൻ എവിടെയാണ് സ്പേസ് ബാർ ഉണ്ടാവുക? ബോട്ടത്തിലാണ്, കീബോർഡിന്റെ ബോട്ടത്തിലാണ് സ്പേസ് ബാറിനെ ഫിക്സ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. ദെൻ ബാക്ക് സ്പേസ് എന്തിനാണ്? റീടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബാക്ക് സ്പേസ് യൂസ് ചെയ്യാന്ന് പറഞ്ഞു. എത്ര ഷിഫ്റ്റ് കീസ് ഉണ്ട് ഒരു കീബോർഡില്? 2 ഷിഫ്റ്റ് കീസ് ഉണ്ട് ഒരു കീബോർഡില്. അതേപോലെ മാർജിൻ റിലീസർ എന്താന്ന് നമ്മൾ പറഞ്ഞു. മാർജിൻ റിലീസർ എന്ന് പറഞ്ഞാൽ മാർജിൻ കഴിഞ്ഞിട്ട് പിന്നെ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാർജിൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള കീ ആണ് ഏത്? മാർജിൻ റിലീസർ. ദെൻ ടാബുലേറ്റർ എന്താന്ന് പറഞ്ഞു അല്ലെ.
ടാബുലേറ്ററിൽ തന്നെ ടാബുലേറ്റർ സെറ്റ് കീ ഉണ്ട്, ടാബുലേറ്റർ ക്ലിയർ കീ ഉണ്ട്, പിന്നെയോ ടാബുലേറ്റർ ബാറും ഉണ്ട് അല്ലെ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കീബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇനി ടൈപ്പ് റൈറ്ററിന്റെ മറ്റൊരു ഭാഗത്തെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, താങ്ക് യു.